ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജൈനീസ് ടിപ്സ് എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു അച്ചാറാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ ആഡ് ചെയ്ത് ഒരു അല്പം മധുരമുള്ള ഒരു അച്ചാറാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ആദ്യം കുറച്ച് ഒരു 1/4 കപ്പ് ഉണക്കമുന്തിരി എടുത്ത് അതിലേക്ക് ഒരു 1/4 കപ്പ് വിനാഗിരി ആഡ് ചെയ്ത് ഒന്ന് കുതിരാൻ വേണ്ടി വെക്കണം. ഈ ഉണക്കമുന്തിരി ഒന്ന് സോക്കായി കിട്ടും. കുറച്ച് സമയം ഇങ്ങനെ വെച്ചാൽ നമുക്ക് മാറ്റി വെക്കാം. ഇനി ഞാനിവിടെ എടുത്തിട്ടുള്ളത് 2 ക്യാരറ്റ്, ഒരു ഹാഫ് ബീട്രൂട്ട്, കുറച്ച് കറിവേപ്പില, ഒരു 3-4 പച്ചമുളക്, 4-5 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഇത്രയുമാണ്. ഈ ക്യാരറ്റും ബീട്രൂട്ടും ഒന്ന് നന്നായി ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഗ്രേറ്റ് ചെയ്ത് അതിൻ്റെ വെള്ളം ഒന്ന് പിഴിഞ്ഞ് കളഞ്ഞിട്ട് വേണം നമ്മൾ മാറ്റി വെക്കാൻ. പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇതൊക്കെ ഒന്ന് നല്ല ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്ത് എടുക്കാം. ഇനി നമ്മൾ 2 ടീസ്പൂൺ മുളക് പൊടി ഒന്ന് ചെറുതായി ഒന്ന് ചൂടാക്കി എടുക്കണം. അതിൻ്റെ പച്ച ചുവയൊന്ന് മാറി കിട്ടിയാൽ മതി. ഇത് ചൂടാക്കാതെയും ഉണ്ടാക്കി എടുക്കാൻ പറ്റും. കുക്കിംഗ് പ്രോസസ്സ് ഒന്നും തന്നെ ഇല്ലാതെയും ഈ അച്ചാർ ഉണ്ടാക്കാം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം. ഞാനിതിങ്ങനെ ഒന്ന് ചൂടാക്കി എടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഒരു ടേസ്റ്റ് കുറച്ച് നല്ലതായിരിക്കും ഇതിന്. നമ്മുടെ മുളക് പൊടി ഇവിടെ നന്നായി വാടി കിട്ടിയിട്ടുണ്ട്. ഇത് ഞാനൊരു ബൗളിലേക്ക് മാറ്റുകയാണ്. ഈ മുളക് പൊടിയിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇവയൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. കറിവേപ്പിലയൊക്കെ കുറച്ച് കൂടുതൽ വേണമെങ്കിൽ എടുത്താലും നല്ലതാണ്. നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ വിനാഗിരി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ക്യാരറ്റ് എടുക്കുന്നതിൻ്റെ പകുതി ബീട്രൂട്ട് എടുത്താൽ മതി, അല്ലെങ്കിൽ ഒരു 1/4 ഭാഗം ബീട്രൂട്ട് എടുത്താൽ മതി. ക്യാരറ്റാണ് നമുക്ക് കൂടുതൽ എടുക്കേണ്ടത്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. വിനാഗിരിയുടെ പുളിയൊക്കെ എത്ര ആവശ്യമുണ്ടോ അതുപോലെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 2 ടേബിൾ സ്പൂൺ കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കണം. പഞ്ചസാര ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ നോക്കി ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഒരു ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രം ഒരു 1/4 ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുത്താലും മതി. പക്ഷെ ഇതിലൊരു ഇത്തിരി മധുരം ഉണ്ടാകുമ്പോഴാണ് ടേസ്റ്റ്. ഇനി ഞാൻ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ചൂടാക്കുകയൊന്നും ചെയ്യാത്ത മുളക് പൊടിയായിരുന്നു. അത് എരിവൊക്കെ നോക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. എരിവ് കൂടുതൽ വേണമെന്നുള്ളവരാണെങ്കിൽ ആഡ് ചെയ്താൽ മതി, വേണ്ടെങ്കിൽ അത് ഒഴിവാക്കാം. അച്ചാറാകുമ്പോൾ കുറച്ച് എരിവൊക്കെ ഉണ്ടാകുമ്പോഴാണ് അതിന് നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത്.
ഇനി ഇതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച ബീട്രൂട്ടും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഈ ബീട്രൂട്ടും ക്യാരറ്റും നന്നായി വെള്ളം കളഞ്ഞ് വേണം എടുക്കാൻ, പ്രത്യേകം ശ്രദ്ധിക്കണം. അതിൻ്റെ വെള്ളത്തോടു കൂടി ആഡ് ചെയ്ത് കൊടുക്കരുത്. ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇതൊരു കുറച്ച് സമയം കുറച്ച് നന്നായി തന്നെ മിക്സ് ചെയ്ത് എടുക്കാം. എല്ലാം നന്നായി യോജിച്ച് കിട്ടണം. ഇനി നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന വിനാഗിരിയിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന കിസ്മിസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതും നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിൽ ഞാൻ ഡേറ്റ്സ് ആഡ് ചെയ്യാറുണ്ടായിരുന്നു. ഡേറ്റ്സ് ചെറുതായി കട്ട് ചെയ്ത് ഇതിനകത്ത് ചേർക്കാറുണ്ട്. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഡേറ്റ്സ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ആഡ് ചെയ്യാതെ കൊടുക്കാത്തത്. അതുകൂടി ആഡ് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണിത്. നല്ല ഒരു ചെറിയൊരു മധുരം ഒക്കെയുള്ള ഒരു അച്ചാറാണ്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരുന്ന വിനാഗിരി ബാക്കിയോടെ ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു അര ഗ്ലാസ് ഏകദേശം എടുത്തിട്ടുണ്ടായിരുന്നു വിനാഗിരി. അത് എല്ലാം മുഴുവനായിട്ടും ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വിനാഗിരിയൊക്കെ നമ്മൾ പുളിയൊക്കെ നോക്കിയിട്ട് ആഡ് ചെയ്താൽ മതി. അതും ഓരോരുത്തരുടെ ഇഷ്ടത്തിന് അതൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു അച്ചാറിൽ ഞാൻ ഓയിലൊന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. അതുപോലെ മസാലപ്പൊടികളൊന്നുമില്ല. മുളക് പൊടി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് കഴിക്കാൻ പറ്റും. ഞാനൊരു അര ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു ഇത്തിരി മധുരം ഇതിന് ആവശ്യമാണ്. ആദ്യം ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു അര ടേബിൾ സ്പൂൺ കൂടെ പഞ്ചസാര ആഡ് ചെയ്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാര വേണ്ടാത്തവരാണെങ്കിൽ കുറച്ചൊരു 1/4 ടീസ്പൂൺ ഒന്ന് ആ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ മാത്രം പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഞാൻ 1.5 ടീസ്പൂൺ കടുക് പരിപ്പ് ഒന്ന് ചൂടാക്കിയെടുത്ത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കടുക് പരിപ്പാണ്. നന്നായി ഒന്ന് ഫ്രൈ ആക്കി എടുത്ത് അതിൽ ആഡ് ചെയ്ത് കൊടുത്താൽ നല്ല ഒരു ടേസ്റ്റാണത്. നമ്മൾ കടുക് താളിക്കുക ഒന്നും ചെയ്യുന്നില്ല. ഇത് ആഡ് ചെയ്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കറിവേപ്പിലയൊക്കെ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്താലും നല്ല ടേസ്റ്റാണ്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഈ കിസ്മിസും ഒക്കെ കൂടുതൽ വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഡേറ്റ്സ് ആഡ് ചെയ്യുന്നത് നല്ലതാണ്. നല്ല ഒരു ടേസ്റ്റാണത്. നമ്മുടെ അച്ചാർ ഇവിടെ റെഡിയായി. വളരെ ഈസിയായി വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണിത്. അവരൊന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കണം. താങ്ക് യു സോ മച്ച്. സീ യു അഗെയിൻ.